ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഷിഫ വേൾഡ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്നുണ്ടാകുന്ന പനി, അതുപോലെ തന്നെ ചുമ, ജലദോഷം, തൊണ്ടവേദന എന്നിവയ്ക്കുള്ള നല്ലൊരു ഹോം റെമഡിയാണ്. വീഡിയോ ആദ്യം തന്നെ ലൈക്ക് ചെയ്ത് കാണുക, എന്നാൽ മാത്രമേ വീഡിയോ മറ്റുള്ളവർക്ക് എത്തുകയുള്ളൂ. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തുകയുള്ളൂ. ഇതിനാവശ്യമായിട്ടുള്ളത് എന്തെല്ലാമെന്ന് നോക്കാം. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ളത് ഗ്രാമ്പാണ്. പിന്നെ വേണ്ടത് അയമോദകം. ഇതിന് രണ്ട് നല്ല മണമുള്ളത് കൊണ്ട് ഇതിൻ്റെ ഗുണങ്ങളും ഏറെയാണ്. ഇതെങ്ങനെ ചെയ്യേണ്ടത് നോക്കാം. നല്ലൊരു കോട്ടൺ തുണി എടുക്കുക. വൃത്തിയുള്ള കോട്ടൺ ആയിരിക്കണം. എന്നിട്ട് 5 എണ്ണം ഗ്രാമ്പ് എടുക്കുക. പിന്നീട് ചെയ്യേണ്ടത് 1 ടീസ്പൂൺ അയമോദകവും എടുത്ത് ഈ കോട്ടൺ തുണിയിൽ ഇട്ടതിന് ശേഷം ഇത് കിഴി രൂപത്തിൽ വേണം കെട്ടാനായിട്ട്. എന്നിട്ട് ഇതൊന്ന് ശ്വസിച്ചാൽ മതി. ജലദോഷം, ചുമ, പനി, ശ്വാസം മുട്ടലൊക്കെ മാറും. പനി, ചുമ, ജലദോഷം തുടങ്ങിയ സമയത്ത് ഇത് മാത്രം മതി. അതല്ല, നിങ്ങൾക്ക് പനി, ചുമ, ജലദോഷമൊക്കെ കുറേ ദിവസമായിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിനോടൊപ്പം പച്ചക്കർപ്പൂരം ഒന്ന് ചേർക്കുക. എന്നിട്ട് ഇതുപോലെ കിഴി കെട്ടിയതിന് ശേഷം ശ്വസിച്ചാൽ മതി. വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു നല്ലൊരു റെമഡിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കൂടുതൽ വീഡിയോകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. താങ്ക് യു.